ചണ്ഡാലഭിക്ഷുകി ഭാഗം 3. വെയിൽ മങ്ങി ചൂടുമൊട്ടൊട്ടുതുങ്ങി സ്വയം എഴുന്നേറ്റുടൻ ഭിക്ഷു പോയി. വിലയേറുമെന്തോ കളഞ്ഞു കേഴും നിലയാർന്ന ബാലയും വീടുപോകി. അവൾ പിന്നെ അത്യന്ത ഖിന്നയായി അവശയായി പ്രത്യക്ഷ ഹേതുവന്യേ. അഴുതവൾ കോണിലൊതുങ്ങി എങ്ങും പൊഴുതുപോകാതായി ബുദ്ധിമുട്ടി. ചിറകറ്റ മിന്നാമിനുങ്ങുപോലെ അറുപകൽ നീങ്ങിയിഴഞ്ഞിഴഞ്ഞ് പൊറുതിയുണ്ടായില്ല. രാവിലുമാ ചെറുമിയന്നുണ്ടിൽ ഉറങ്ങിയില്ല. അഴകേറും ഭിക്ഷുവുമപ്പേരാലും വഴിയും കിണറും പരിസരവും ഒഴിയാതവളഹോ മുമ്പിൽ കണ്ടു. മിഴിയടച്ചെന്നാലുമല്ലെന്നാലും തനിയെ തുടർന്നെഴും ചിന്ത നിർത്താൻ തനുഗാത്രിയാളായില്ലെന്നല്ലയോ. നിനവും കിനാവും അഭിന്നമായി മനതാർപ്പുടങ്ങി വലഞ്ഞു ബാല. നെടുരാത്രി നീങ്ങാഞ്ഞു നിർവേദത്താൽ പിടയും തൻ ശയ്യയിൽ പേലവാങ്ങി. ചടുതി എഴുന്നേറ്റവളിരിക്കും. ഉടനെ പോയി വാതിൽ തുറന്നു നോക്കും. ഇരവിനെ നിന്നു ശപിക്കും തന്നീ. തിരിയെ കിടക്കയിൽ പോയി വീഴും. വിരഞ്ഞിതിവൾ ഭൂതപീഡയാലോ ജ്വരസംഭ്രമത്താലോ എന്ന വണ്ണം അറയിൽ താനേകയായി പ്രകാരം പറവാനാകാത്തൊരിയാമയത്താൽ ശബളിത ഭാവൈവളകമേ വിപുലമാം പുണ്യവികാസത്താലേ ശബരാലയത്തിന്നിരുട്ടറയിൽ സപതിയൊതുങ്ങാതുഴൽകയാവാം. കുറുനരിയും പിന്നെ കൂമൻ താനും അറിയിക്കും യാമങ്ങളെണ്ണി എണ്ണി. പറയവനിത പൂങ്കോഴി കൂവും തിറമിഴും കാഹളം കേൾക്കയായി. ശയനം വെടിഞ്ഞു നനഞ്ഞു വീർത്ത നയനാംബുജങ്ങൾ തുടച്ചു തന്നീ. ഉടനെ മുറി തുറന്നുമ്മറത്തോരടിവച്ചൊട്ടാഞ്ഞു വേളിക്ക് നോക്കി. പടിമേലവൾ തെല്ലിരുന്നു. പിന്നെ നെടുവീർപ്പിട്ടൊട്ടൊട്ടു മുറ്റത്തിറങ്ങി. ഉടയോരുണർന്ന് കാണും മുമ്പെങ്ങോ വിടകൊള്ളാനോങ്ങുന്ന പോലെ തന്നെ. പരിചിലവൾ നടവിട്ടു പോന്ന പുരയുടെ പിന്നിലൊതുങ്ങി നിന്നു. പുറവേലിതൻ പടപ്പിന്മേലപ്പോൾ ചെറുവണ്ണാത്തിപ്പുള്ളുണർന്നു പാടി. തളിർവിടർന്നുള്ള മരം തലോടി കുളിർവായൂതി കിഴക്കു നിന്നും. പ്രവിരളതാരയാം പൂർവദിക്കിൻ കവിളും വിളറിത്തുടങ്ങി മെല്ലെ. നടകൊണ്ടുടനെ അവിടെ നിന്നങ്ങിടവഴിയെത്തുന്നു കാതരാക്ഷി.
ഇടരാർന്നു വീണ്ടും തിരിഞ്ഞു നിന്ന് ചടുതി വീക്ഷിക്കുന്നു സ്നേഹശീല. ഒടുവിൽ ജനിച്ചഹോ താൻ വളർന്ന കുടിലോട് യാത്ര ചോദിക്കും പോലെ ഉഴറിത്തിരിഞ്ഞുടനോ മലാള വഴിയേ വരുന്നു കിണറ്റരികിൽ. സ്ഫുടമിവൾ നീരിനല്ലിപ്പോൾ പോന്നു, കുടമില്ല സന്നാഹമൊന്നുമില്ല. അതുമല്ലവളങ്ങ് ചുറ്റും തെണ്ടി വിദൂരയായ ഭിക്ഷുവിൻ പാദമുദ്ര. ക്ഷിതിയിൽ കണ്ടാശു സൂക്ഷിച്ചു നോക്കി നിധിചോര പോലെ കുനിഞ്ഞിരുന്നു. യതിവര്യൻ തണ്ണീരിനായി തലേനാളെതിരെ നീട്ടിക്കണ്ട കൈത്താർ തൻ്റെ മൃദുപാടലാഭതന്നോർമ്മ നൽകും. പ്രതിനവാർക്കാംശുക്കൾ തട്ടിച്ചോന്നു പുതുരക്തമോടി വിളങ്ങും സാക്ഷാൽ പദമലർത്താനതെന്നാർത്തിയാലേ. പുളകിത ഗണ്ഡയായി താണുഭൂവിൽ അളകാഞ്ചലം വീണടിയുമാറും. അധരം തുടുത്തു തുളുമ്പുമാറും അതിനെ ഇതാ തന്നി ചുംബിക്കുന്നു. വിരവിലെഴുന്നേറ്റുടൻ നടന്ന പെരുവഴിയെത്തുന്നു പേശലാങ്കി. പദമുദ്ര വേർതിരിയാതെയങ്ങ് പതറുന്നു പെൺകൊടി ദൂരെയെത്തി. യതിപുങ്കവന്റെ വഴി തുടർന്നീ മതിമുഖി പോകയാം തർക്കമില്ല. അഴലാർന്നിവളഹോ സ്വാമി തന്റെ വഴിയോരും ശ്വാവിന്റെ നാസയ്ക്കേലും. വഴിയോരും ശാവിന്റെ നാസയ്ക്കേലും അനകമാം ശക്തിയില്ലാഞ്ഞിതാനീ തനതിന്ദ്രിയത്തെ ശപിക്കുന്നുണ്ടാം. അഴകിൽ പൂർവാഗ്നശ്രീ തങ്കച്ചാറാൽ മെഴുകുന്നോരാ പാതയുടെ പിന്നെ വഴിപോക്കർ ചൊല്ലിയറിഞ്ഞു വേഗം പിഴയാതെ ശ്രാവസ്തി പട്ടണത്തിൽ. വഴിപോക്കർ ചൊല്ലിയറിഞ്ഞു വേഗം പിഴയാതെ ശ്രാവസ്തി പട്ടണത്തിൽ. പരിശുദ്ധ ജേതൃവന വിഹാര പരിസരരഥ്യയിലെത്തി ബാല. ഇടയിടെ പൂമരവൃന്ദവല്ലി പടരിവ തിങ്ങം വൻവേലി ചൂഴ്ന്നു. കരിവാർശിലയാൽ തീർത്തുള്ള രണ്ട് കരിവരർ കാക്കും പൂങ്കാവിന്ദാരം. അരികിലവൾ കണ്ടിതുള്ളിലോരോ വരമന്ദിരാരാമവൃന്ദത്തോടും. ഇരുപുറവും അത്തിമാവ് ഞാവൽ അരയാൽ മുതലാം തരുനിരകൾ. സുരുചിരച്ഛായ വളർന്നു ശാന്ത പരിമോഹനമാം നടയ്ക്കാവൂടെ. അവളുള്ളിൽ പോയ അന്തർമന്ദിരത്തിൽ നിവസിക്കും ഭിക്ഷുക്കൾ തന്നെ കണ്ടാൾ. വിവരങ്ങൾ ചോദിച്ചാൽ അങ്ങെത്തി അവഗത സങ്കോചം ഗ്രാമകന്യ. വിദിത സമസ്നേഹരാജ്യലക്ഷ്മി സദനമതാർക്കും തറവാടല്ലോ. അകലെ നിന്നുമിവളങ്ങുള്ളോരകളങ്കർ കമ്പേലും പെങ്ങളല്ലോ. മുകിൽ വേണിക്ക സ്ഥലമാഹാത്മ്യം താൻ
പകുതി മോഹം തീർത്തിരിക്കുമിപ്പോൾ. പരിസരശക്തി ഗുണത്താൽ മർത്യർ പരിശുദ്ധരാകും പാപിഷ്ടർ പോലും. ജഗദേകധർമ്മ പിതാവ് സാക്ഷാൽ ഭഗവാൻ തഥാഗതൻ സാന്നിധ്യത്താൽ അരിയ വിഹാരമതന്നു പാരം പരിപാവനമാക്കി ചെയ്തിരുന്നു. ഗുരുദേവരെ കാൺമാൻ പൂർവാരാമ വരവിഹാരത്തിൽ നിങ്ങിങ്ങു പോരും. സുവിദിതൻ ആനന്ദഭിക്ഷുവത്രേ അവൾ തണ്ണീർ നൽകിയ യാത്രക്കാരൻ. വിവരമറിഞ്ഞവൾ തന്നെ ദേവൻ സബീതത്തിലമ്പിയെന്നാനയിച്ചാൻ. അവളജ്ഞ ചണ്ഡാല ബാലയെങ്ങ ഭുവന ഗുരുപാദരെങ്ങ് പാർത്താൽ. ഗുരുലഘുഭേദമതീതികളിൽ പരമോദാരന്മാർക്കാൺമീലനൂനം. മണിമണ്ഡപത്തിൻ്റെ പൂമുഖത്തിൽ ക്ഷണമെഴുന്നള്ളി നിന്നീടും രൂപം. പരമവൾ കണ്ടിതു ഭിക്ഷുവേഷം പുരുഷ സൗന്ദര്യത്തിൻ പൂർണ്ണഭോഗം. സുഭഗനാനന്ദൻ മിന്നാമിനുങ്ങായി പ്രഭമങ്ങുമത്ഭുത തേജപുഞ്ചം. പതറി ഹൃദയം വിറച്ചു പൂമൈയെതിരെ മഹാത്മാവെ കണ്ടു ഞെട്ടി. അവിദിതാചാര മാതംഗ കന്യ അവശയായി സംഭ്രമമാർന്നു നിന്നു. പുതുദീപം മുമ്പിൽ പതങ്കി പോലെ കതിരവൻ മുമ്പിൽ ദരിത്രി പോലെ. നിഗമരത്നത്തിൻ്റെ മുമ്പിൽ യുക്തി വികലമാം പാമരവാണി പോലെ. നിഗമരത്നത്തിൻ്റെ മുമ്പിൽ യുക്തി വികലമാം പാമരവാണി പോലെ. അചലമാം ബോധം മുമ്പ പ്രഗൽഭ ചികിത്സ പോലെയും വിഹ്വലാംഗി. അചലമാം ബോധം മുമ്പ പ്രഗൽഭ വിചികിത്സ പോലെയും വിഹ്വലാംഗി. അത് കണ്ടകമലിഞ്ഞോരു ദേവൻ അതിവിശ്വാസം ബാലക്കേകും വണ്ണം. സദയം തൻ തൃക്കണ്ണവളിൽ ചാഞ്ഞു മൃദുലസ്ഫീതാർദ്രമായി മംഗളമാം. അധരമലർവഴി വാക്സുതകൾ മധുരഗംഭീരമായൂർന്നൊഴുകി. മകളെ നീ പോന്നത് ഭംഗിയായി, സകലമറിഞ്ഞു നാം കാര്യം ഭദ്രേ. അനഘാനന്ദന് തണ്ണീർ നൽകി കനിവാർന്നു വത്സേ നീ ദാഹം തീർത്തു. ജനിമരണാർത്ഥിതമാകും തൃഷ്ണ ഇനി നിനക്കുണ്ടാകാതാകയാവൂ. അവളുടെ ഭാവമറിഞ്ഞു പിന്നെ സുവിമല ധർമ്മോപദേശം ചെയ്തു. അവളെ തൻ ഭിക്ഷുകി മന്ദിരത്തിൽ നിവസിച്ചു കൊള്ളുവാനും ആജ്ഞാപിച്ചു. തനിയെ അകത്തെഴുന്നള്ളിനാനും നിരുപാധിക കൃപാവാരിരാശി. അരിയ നീർത്താർമുട്ടേ നിൻ തലയിൽ സ്ഫുരിതമാം തൂമഞ്ഞിൻ തുള്ളി തന്നിൽ. അരുണൻ നിർമ്മിച്ചൊരാ പത്മരാഗം പൊരുളാകില്ലീ അർക്കദീപ്തി തന്നിൽ. അതുമല്ല മുത്തേലും ബിന്ദുമാഞ്ഞു സുധയൂറും നിൻ കരൾ കാമ്പിൽ മെല്ലെ.
ദിവസം പുലർന്നു വിടർന്നിനി നീ അവികല ശോഭ വഹിക്കും പൂവേ. ദിവസം പുലർന്നു വിടർന്നിനി നീ അവികല ശോഭ വഹിക്കും പൂവേ. ഇതോടെ ചണ്ഡാല ഭിക്ഷുകി 3-ാം ഭാഗം അവസാനിക്കുകയാണ്. നന്ദി.